and Merciless Ice Cream presents Behindwoods Golden Mic musical concert supported by quality food products. എപ്പോഴെങ്കിലും ഭാര്യയെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയുക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 5 ഏത്ത ഇട്ടോളൂ. അല്ലെ ലാസ്റ്റ് ടൈം അവളെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഭാര്യയെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയുക, ഇല്ലെങ്കിൽ ഒരു 5 ഏത്ത ഇട്ടോളൂ. ഞാൻ വിളിച്ചിട്ടുണ്ടോ? ഓ എന്റെ അമ്മ ഉണ്ടോ? അതല്ല, അത് ലാസ്റ്റ് ടൈം ഉള്ളത് വേണോ? അത് പക്ഷെ എപ്പോ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ളത് മതിയോ? അല്ല അത് പറ്റൂല. ഇവിടെ എന്റെ ഒരു മണിക്കൂറാണല്ലോ ഇവരോട് വന്നിട്ട് അതിനിടയിൽ സംഭവിച്ചോ? ഓർമ്മയില്ല, കൊറേ ഉണ്ട്, അതുകൊണ്ടൊന്നും ഓർക്കുന്നില്ല. നീ നിന്റെ മൊബൈല് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി അതിലല്ല ബാക്കി വേറെ മൊബൈല് ഒന്നുമില്ല, മൊബൈല് ബെഡ്ഷീറ്റിൽ വെച്ചിട്ട് അതെല്ലാം കൂടെ ചുറ്റി കുട്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് സ്വിച്ച് ഇട്ട് കുടുകുടുകുടുകുടു സൗണ്ട് കേട്ടപ്പോ നിർത്തി തുറന്നു നോക്കിയപ്പോ മൊബൈൽ മൊത്തം പോയി. പക്ഷെ ഞാൻ അതിനൊന്നും ഞാൻ ചീത്ത വിളിച്ചിട്ടൊന്നും ഞാൻ സ്ഥിരം ചീത്ത വിളിക്കുന്ന 2 സംഭവം. ഗ്യാസിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് ഇവള് വല്ലടം പോയിരിക്കും. എന്ന് പറഞ്ഞ ഒന്ന് ഈ സ്റ്റൗ ഇത് കത്തി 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 ഇത് പോകും, ഗ്യാസ് തീരും. ഒന്നത് ഡേഞ്ചറസ് ആണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ കാര്യങ്ങൾക്കാണ് ഞാൻ വിളിക്കുന്നത്. മദ്യപിക്കാനായി പാർട്ട്ണറോട് നുണ പറയാറുണ്ടോ? പറയാൻ താല്പര്യമില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കട്ടെ. പോസ്റ്റ് പിക്ക് ഇൻ ബിഹൈൻഡ്വുഡ്സ് അല്ല, പോസ്റ്റ് പിക്ക് ഇൻ സോഷ്യൽ മീഡിയ ആൻഡ് ടാഗ് ബിഹൈൻഡ്വുഡ്സ്. മദ്യപിക്കാനായി പാർട്ട്ണറോട് നുണ പറഞ്ഞിട്ടുണ്ടോ? അതോ പാർട്ട്ണറോട് പറഞ്ഞിട്ടാണോ പോകുന്നത്? ഞാൻ പോകാറില്ല. അവിടെ ഞാൻ തകർന്നു. ചേട്ടൻ മദ്യപിക്കാറേ ഇല്ലേ? ഒക്കേഷണലി. അത് ഭാര്യയോട് പറഞ്ഞിട്ടാണോ പോകാറുള്ളത്? വിഷയമുള്ള ഭർത്താവ് ഭാര്യ ഒന്നും അല്ലേ? ചിൽ വൈഫാണ്. എങ്ങനെ ആയാലും ഞാൻ പൊക്കും. അങ്ങനെ. പക്ഷെ ഇവിടെ വേറെ പല വിദ്യകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും ഒരു വിദ്യയായിട്ട് ചേട്ടൻ കേൾക്കൂല. അങ്ങനെ പല പല വിദ്യകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഭയങ്കര ചിരി വരും. അതൊക്കെ മറ്റേ നിഷ്കു അഭിനയാട്ടോ ഇവിടെ. അല്ല, ആൾക്ക് ചിരിയാ വരിക. അങ്ങനെ പോയിട്ട് എന്താടി ഞാൻ അപ്പൊ നോക്കി കണ്ണിലേക്ക് നോക്കി, നീ എന്ത് നോക്കുന്നേ, നീ എന്താ 2 ചോദ്യം ചോദിക്കും, എനിക്ക് മനസ്സിലാവും. ഞാൻ ചോദിക്കാം എത്ര, എവിടാ, ആരായിരുന്നു? അതെ അതെ, ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? പിന്നെ അറിയാം, 1-2 പേരേ ഉള്ളൂ ഫ്രണ്ട്സ്. നിങ്ങളെ ലൈഫ് പ്ലാൻ ചെയ്യാറുണ്ടോ? ഐ മീൻ ഇനി നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്, അങ്ങനെയുള്ള പ്ലാനിങ്ങുകളുള്ള കപ്പിളാണോ? പ്ലാനിങ് മീൻസ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതൊന്നും അങ്ങനെ ലൈഫിൽ ഞങ്ങളിപ്പം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നേക്കണത്. അതൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല, പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടന്നില്ലെന്നല്ല. പക്ഷെ അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചു ലൈഫ് അങ്ങനെ പോകുന്ന വഴിക്ക് അങ്ങനെ പോട്ടെ, നമ്മൾ ആ നിമിഷത്തെ എൻജോയ് ചെയ്യുക. നമ്മളെ ഇപ്പൊ ഞങ്ങൾ ഈ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചില്ലേ, ഇത് ഞങ്ങൾ എൻജോയ് ചെയ്തു. ഈ ഒരു സന്തോഷം, ഞങ്ങൾ ഇത് എൻജോയ് ചെയ്തു. ഞങ്ങൾ ഇങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. എപ്പോഴും പ്രശ്നങ്ങൾ എല്ലാവർക്കും കാണും, പക്ഷെ ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചിരിക്കുന്നവരാണ്. അപ്പൊ എല്ലാവരും പലരും പറയും, കണ്ടോ ഇത് കണ്ടോ ഇത്രയും പ്രശ്നം ഉണ്ടായി ചിരിച്ചുകൊണ്ടാണ്. ഇതിന്റെ താഴെ വരാൻ പോകുന്ന കമന്റ്സ് എനിക്ക് തന്നെ പറ്റി